സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പുത്തമുതിയ പ്രതീക്ഷകളുടെയും ഉറവായ ക്രിസ്മസ് ലോകജനത ആഘോഷിക്കുന്ന ഈ വേളയിൽ അവരോടൊപ്പം ചേരുകയാണ് ഓക്സ്മാസ് കുടുംബവും. സാന്ത പറഞ്ഞ ക്രിസ്മസ് സന്ദേശം ഓക്സ്മാസിലെ കുരുന്ന പ്രതിഭകൾ ഇതാ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. യേശുവിൻ്റെ ജനനം ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു പുത്തൻ ലോകത്തിലേക്ക് പ്രവേശിക്കുവാൻ പ്രത്യാശയുടെ പടിവാതിൽ ഇതാ തുറക്കപ്പെട്ടു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. Merry Christmas. Merry Christmas. അങ്കിൾ സാന്റ, ഞങ്ങൾ വർഷങ്ങളായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നു. ആ ക്രിസ്മസ് കഥയൊന്ന് പറഞ്ഞു തരാവോ? പറഞ്ഞു തരാലോ. അത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അഗസ്തോസ് കൈസർ റോമാ ചക്രവർത്തിയും ഹേരോദാവ് യഹൂദ രാജാവുമായിരുന്ന കാലത്ത് ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന പട്ടണത്തിൽ മറിയ എന്നു പേരുള്ള ഒരു കന്യകയുടെ അടുക്കലേക്ക് അയച്ചു. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. എന്നിട്ട് തന്റെ രാജ്യത്തിലെ ജനമെല്ലാം ജനസംഖ്യാ കണക്കിൽ പേരെഴുതിക്കണമെന്ന് അഗസ്തോസ് കൈസർ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. അതനുസരിച്ച് യോസഫ് ഗർഭിണിയായ ഭാര്യയും കൂട്ടി പേരെഴുതിക്കാൻ ബേത്ലഹേം എന്ന പട്ടണത്തിലേക്ക് പോയി. ഏറെ വൈകിയെത്തിയ അവർ ഒരിടം തേടി നടക്കുകയാണ്. അന്തിയുറങ്ങുവാൻ അല്പം ഇടത്തിനായി മുട്ടി വിളിക്കുന്നു വീട്ടുകാരെ. നസ്രത്തിൽ നിന്നു പേരുകൾ ചാർത്തുവാൻ വന്നവർ ഞാനും എൻ പ്രേയസിയും.
സത്രക്കാരെ ഇന്നു തലയൊന്നു ചായ്ക്കുവാൻ അല്പമിടം ഞങ്ങൾ കേടുമോ? ദൂരത്തു നിന്നിങ്ങു വൈകി വരുന്നൊരു യാത്രക്കാർ മുട്ടി വിളിക്കുന്നിതാ. സത്രം നിറഞ്ഞു പോയി, വാതിലടച്ചുപോയി, മറ്റാർക്കും നൽകാനിടമില്ലേ? ക്ഷീണിച്ചുറങ്ങുന്ന പാന്തർക്കുരാസയിൽ ശല്യമായി തീരാതെ പൊയ്ക്കൊള്ളുവിൻ. മഞ്ഞും തണുപ്പും നിറഞ്ഞൊരീ രാത്രിയിൽ പാർപ്പിടം തേടി നാം ഇങ്ങു പോകും. മഞ്ഞല വീശുമാക്കുന്നിൻ ചരിവിലെ പുൽമാടം നമ്മെ വിളിക്കയാവാം. ആ തണുത്ത രാത്രിയിൽ അവർ എന്ത് ചെയ്തു? അവർക്ക് സ്ഥലം ലഭിച്ചോ? നടന്ന് നടന്ന് അവശരായി അവർക്ക് ആരും ഇടം കൊടുത്തില്ല. ഒടുവിൽ ബേത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ അവർക്ക് അഭയം ലഭിച്ചു. ലോകമുറങ്ങുന്ന ആ സുന്ദര രാത്രിയിൽ യേശുനാഥൻ പിറന്നു. യേശു കാലിത്തൊഴുത്തിലാണ് ജനിച്ചത് അല്ലേ? അതെ, കാലിത്തൊഴുത്തിൽ എളിയവനായി ജനിച്ചു എങ്കിലും ആ ജനന വാർത്ത അറിഞ്ഞ് പൗരസ്ത്യദേശത്തു നിന്നും രാജാക്കന്മാർ കാഴ്ചകളുമായി എത്തി. ഒപ്പം ആ പ്രദേശത്തു നിന്നുള്ള ആട്ടിടയന്മാരും എത്തി ഉണ്ണിയെ വന്ദിക്കുവാൻ. ഉണ്ണി പിറന്നു ഈ മണ്ണിൽ മനുജനു ശാന്തിയാ. വനവൃന്ദം മേഘരാജിയിൽ പാടി വരുന്നിതാ. മനുജനു സുവാർത്തയായി വലിയൊരു സന്തോഷമായി ജാതനായി ഭൂവിൽ ദൈവപുത്രൻ രക്ഷാ സന്ദേശമായി.
കീർത്തനധാരയിൽ ഭൂതരസീമകൾ കോരിത്തരിച്ചിന്നു നിൽക്കുന്നു. മനുജന സുവാർത്തയായി വലിയൊരു സന്തോഷമായി ജാതനായി ഭൂമിയിൽ ദൈവപുത്രൻ രക്ഷാ സന്ദേശമായി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. Kings and shepherds. So wonderful. രാജാക്കന്മാരോടൊപ്പം മാലാഖമാരും എത്തി ഉണ്ണിയെ ആരാധിക്കുവാൻ, താരാട്ട് പാടി ഉറക്കുവാൻ. തിരുപ്പിറവിയുടെ ഓർമ്മ ലോകമെമ്പാടും ഇന്നും പല വിധത്തിൽ ആഘോഷിക്കുന്നു. Uncle Santa നല്ല രസമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? തീർച്ചയായും. Merry Christmas. Joy to the world, the Lord is come. Let earth receive a King. Let every heart prepare Him room. And heaven and angels sing, and heaven and nature sing, and heaven and nature sing. Joy to the world, the Lord is come. Let earth receive a King. Let every heart prepare Him room. And heaven and nature sing, and heaven and nature sing, and heaven and nature sing. All my girls are singing. All my girls are singing. 3, 2, 1, let's go. DJ Ronski. Joy to the world, the Savior reigns. Let men their songs employ. Loud fields and floods, broad sails and plains. Repeat the sounding joy, repeat the sounding joy. Repeat the sounding joy.